മതിമേള ചന്തം എട്ടും പൊട്ടും തിരിയാനിത്തിരി ഹിന്ദി ചന്തം. ഞാൻ ചോദിച്ചോട്ടെ, കൊറേ നേരം പിടിച്ച് നിർത്തിയേക്കുന്നു കാര്യം എന്തോന്ന്? എനിക്കിതൊന്നും അറിഞ്ഞൂടെ. ഇവിടത്തെ നമ്മളെ സ്കൂളിലെ പി ടി എ പ്രസിഡന്റ് പറഞ്ഞു നിങ്ങളെല്ലാരും മരണം, എന്തോ ക്ലാസ് ഉണ്ടെന്നൊക്കെ. അതുകൊണ്ട് ഞാൻ വന്ന് ഇവിടെ എന്റെ മക്കളിവിടെ പഠിക്കുന്നതിന്റെ പേരിൽ മാത്രമോട് ഇവിടെ വന്നിരിക്കുന്നത്. എന്റെ മക്കൾ ഇവർ വേറെ ഏതെങ്കിലും സ്കൂളിലാണ്. ഇവിടുത്തെ പി ടി എ പ്രസിഡന്റ് എന്ന് പറഞ്ഞ ലോക ഉഴായ്പാണ്, അഴിമതിക്കാരനാണ്, അതറിയാലോ. സാധാരണ നമ്മൾ കേരളത്തിലുള്ള ഒട്ടുമിക്ക സ്കൂളുകളിലെയും പി ടി എ പ്രസിഡന്റ്മാർ ആരാണ്? ഒന്ന് ഈ സ്കൂളിന്റെ ഫ്രണ്ടിൽ ഫാൻസി കട നടത്തണ അണ്ണൻ, അല്ലെങ്കിൽ ആ പഞ്ചായത്തിലെ ഇലക്ഷനിൽ നിന്ന് തോറ്റു തോറ്റു നിൽക്കുന്ന ഏതെങ്കിലും ഒരാള്. ഇവിടെ ആരാണ് എണീറ്റിരിക്കുന്നു? ആ ഇരിയാ ഇവിടെ. സാധാരണ ഒരു പി ടി എ പ്രസിഡന്റ് വരുമ്പോ ഒന്ന് എഴുതേക്കുന്നതാണ്. പി ടി എ പ്രസിഡന്റ് അല്ലേ, അല്ലാതെ ഇന്ത്യൻ പ്രസിഡന്റ് ഒന്നും അല്ലല്ലോ. ആയിക്കോട്ടെ, നിങ്ങളെല്ലാം കൂടെ വിളിച്ചു വരുത്തിക്കുന്നതിന്റെ കാരണം എന്താന്ന് മനസ്സിലായില്ലേ? താൻ എന്തിനാണ് വിളിച്ചു വരുത്തിക്കുന്നത്? ഒന്നാമത് ഒരുപാട് തിരക്കുള്ള ആൾക്കാരല്ലേ, പിന്നെ നമ്മുടെ മക്കളുടെ പഠിക്കുന്ന പേരിലെ മാത്രം ഓടിപ്പാഞ്ഞ് വരുന്നത്. ഭരണകക്ഷിയുടെ വക്താവ് എന്ന നിലയ്ക്ക്, ഭരണകക്ഷിയുടെ ഭർത്താവല്ല വക്താവ് എന്ന നിലയ്ക്ക് എനിക്ക് ഒരുപാട് തിരക്കുള്ള ആളാണ്. ഇന്ന് വൈകുന്നേരം മരുന്നടി ഉണ്ടെന്നേ. മരുന്നടി? ആ മരുന്നടി അല്ല, റബ്ബറിന്റെ മരുന്നടി. ആ ഇനി ഇവര് കേരളത്തിൽ ഇന്ന് റബ്ബറിന് കൂടെ ഉള്ളു മരുന്നടിക്കാം, ബാക്കി എല്ലാം മരുന്നടിച്ച് മരുന്നടിച്ച് ഒരു കോളാക്കി വെച്ചു. അധ്വാനിച്ച് ജീവിക്കുന്ന തൊഴിലാളി വർഗത്തിന് ആളാണ് ഞാൻ പറഞ്ഞേക്കാം. ആ അധ്വാനിച്ച് ജീവിക്കുന്ന കാര്യമൊന്നും കൂടുതലെന്ന് നിങ്ങൾ സംസാരിക്കണ്ട. ഇപ്പോഴത്തെ താങ്കൾ സംസാരിച്ചത് നിങ്ങളുടെ ഭരണം വളരെ മോശമാണ്. താനൊക്കെ മുമ്പ് മരിച്ചു വെച്ചതിന്റെ ഫലങ്ങൾ ഇപ്പൊ അനുഭവിക്കുന്നുണ്ട്. ആ മുമ്പ് മരിച്ചതിന്റെ ഫലങ്ങൾ അനുഭവിക്കണമെങ്കിൽ വച്ച അനുഭവര് നമ്മൾ അനുഭവിപ്പിക്കാനാണ്. അതെ, പരസ്പരം പരിചയപ്പെട്ട സ്ഥിതിക്ക് പ്രസിഡന്റ് പറയാനുള്ളത് കേൾക്കാം. നമ്മള് ഇപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥയൊക്കെ അറിയാവല്ലോ. അയ്യോ, നമ്മുടെ രാജ്യത്തിന് ഇപ്പൊ ദയവേത് ഒരു കുഴപ്പമില്ല, പ്രസിഡന്റായിട്ട് ഒരു കുഴപ്പം ഉണ്ടാക്കാണ്ടിരുന്നാ. ഹിന്ദി പഠിക്കേണ്ട ആവശ്യകത ഇപ്പൊ ഉണ്ടായിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ മുതിർന്ന നേതാക്കളൊക്കെ പറഞ്ഞിരിക്കുന്നില്ലേ ഹിന്ദി അനിവാര്യമായി പഠിക്കണമെന്ന്. പിന്നെ നമ്മൾ എല്ലാവരും ഹിന്ദി പഠിക്കേണ്ട ഒരു ആവശ്യകത വന്നാൽ എല്ലായിടവും മൊത്തം ഹിന്ദി ആവുമ്പോ നമ്മൾ പഠിച്ചിരിക്കുന്ന നല്ലതല്ലേ? ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എന്തായാലും എന്റെ പാർട്ടിയും ഞാനും ഈ ഹിന്ദി പഠിക്കുന്ന പ്രശ്നമേയില്ല. അല്ല, നിന്റെ പാർട്ടിയും നീ ഹിന്ദി പഠിക്കേണ്ട കാര്യമല്ല, കാരണം നിന്റെ പാർട്ടിയും നീയും കേരളത്തിൽ മാത്രമല്ലേ ഉള്ളൂ, പിന്നെ മലയാളത്തില് ഒരുപാടാണ്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ചെളി വാരി എറിയാതെ ഞാൻ പി ടി ഐ പ്രസിഡന്റ് എന്ന നിലയിൽ ഒരല്പ ഫണ്ട് എടുത്ത് നിങ്ങളെയൊക്കെ ഹിന്ദി പഠിപ്പിക്കാൻ വേണ്ടി ഒരു മുൻഷിയെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. എങ്ങനെ? ഒരു ഹിന്ദി മുൻഷിയെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്ന്. അതെ, എന്നും രാവിലെ ഒരുങ്ങി എഴുന്ന് ബാഗും തൂക്കിക്കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്ന് കഞ്ഞിയും വേറും വെക്കാനല്ല. ഞാൻ ഇവിടുത്തെ ഹിന്ദി ടീച്ചറാണോ? ആ ഞാൻ ഉണ്ടാവുമ്പോ വേറൊരു ഹിന്ദിക്കാരൻ വന്ന് ഇവിടെ ഹിന്ദി പഠിപ്പിക്കണ്ട. ടീച്ചർ പഠിപ്പിക്കുന്നതിനൊക്കെ തറാ പറയാന്നല്ല ഇവിടെ പഠിപ്പിക്കുന്നത്. തറാ പറയാന്നല്ല, തുമാര ഞാൻ കയ്യിലെടുക്കാലെടുക്കി കലം നോക്കിയാണ് ഞാൻ പഠിപ്പിക്കും. ആ കലവും ചട്ടിയും കുറിച്ചൊക്കെ പഠിപ്പിക്കുക, ഇതങ്ങനല്ല. ഈ മുൻഷി വന്നു കഴിഞ്ഞാൽ ചറ പറ ഹിന്ദി അങ്ങോട്ട് പഠിപ്പിക്കുന്നത്. നിന്ന് വിറക്കും ടീച്ചറെ. ഞാൻ വറപ്പിച്ചാ വറക്കൂലേ? വിറക്കും വിറക്കും, നിങ്ങളെ ഭർത്താവ് വിറക്കും, ചിലപ്പോ നിങ്ങൾ അമ്മായിയമ്മയും വിറക്കും. ഇല്ലാത്തവരെ കുറിച്ച് കുറ്റം പറയരുത്. ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് വ്യക്തമായ സംശയമുണ്ട്. ഇത് നമ്മുടെ മലയാള നാടിനെ കീഴടക്കാനുള്ള ഒരു സൈക്കോളജിക്കൽ മൂവ്മെന്റ്. നിങ്ങൾക്കറിയാം, പണ്ട് ബ്രിട്ടീഷുകാർ ഡച്ചുകാർ പോർച്ചുഗീസുകാർ കച്ചവടത്തിന് വേണ്ടി ഇന്ത്യയിൽ വന്നു, കച്ചവടം നടത്തി, പാലം പെടിഞ്ഞു, റോഡ് പെടിഞ്ഞു, അവർ ക്രമേണ നമ്മളെ വരുതിയിലാക്കി, അവർ ഭരിക്കാൻ തുടങ്ങി. നമ്മൾ അടിമകളെ പോലെ അവർ കാൽ കീഴിൽ കിടന്ന് ഓർമ്മയുണ്ടോ? അതേപോലെ ഹിന്ദിക്കാരുടെ ഐഡിയയാണ്. ആരെയും അവന്മാർ കെട്ടണം പഠിക്കുന്നു പറഞ്ഞ് കുറെ ആൾക്കാർ ഇവിടെ വന്നു. ക്രമേണ മലയാളികൾ മാത്രം ഉണ്ടായിരുന്ന പൂജപ്പുര സെൻട്രൽ ജയിലും അതുപോലെ കണ്ണൂർ സെൻട്രൽ ജയിലും ബംഗാളികളെ കൊണ്ട് കുത്തി നിറയ്ക്കാൻ ശ്രമം നടത്തി. അത് നിങ്ങളുടെ കഴിവ് കേട്. അനുമ്പോട്ടെ, നെഹ്റു ട്രോഫി വള്ളം കളി വള്ളം തൊഴിയുന്നവരാണ് ഇപ്പൊ ഹിന്ദിക്കാർ. ക്രമേണ നാളെ ഓണസദ്യക്ക് പകരം ചപ്പാത്തി ഡാല് കറി കഴിക്കാൻ പറഞ്ഞ നമ്മൾ കഴിച്ചേ പറ്റൂ. കേരള മറാക്കി ജയ്, കേരള മറാക്കി ജയ്. അപ്പൊ ഈ കേരളം ഇനി എങ്ങനെ അറിയപ്പെടും? കേരളം ഇനി ഹിന്ദളം എന്നറിയപ്പെടും. എങ്ങനെ ഹിന്ദളം? ആ ഈ പോക്കാണെങ്കിൽ നമ്മൾ രാവിലെ എണീറ്റിട്ട് ഹിന്ദി കയ്യിൽ മോദകമേന്തും ഹിന്ദി ഗണപതിയേ എന്ന് പാടേണ്ട അവസ്ഥ വരും. എന്റെ പൊന്നു നേതാക്കന്മാരെ, നമ്മളല്ല ഇന്ത്യക്കാരല്ലേ, ഹിന്ദി പഠിക്കണ്ടേ? ഹിന്ദി അനിവാര്യമാണ്. ഞാനൊരു കാര്യം ചോദിച്ചു, ഈ ഇന്ത്യക്കാര് ഹിന്ദി പഠിച്ചാ പോരെ? നമ്മള് കേരളത്തിലല്ലേ, നമ്മൾ എന്തിനാ ഹിന്ദി പഠിക്കുന്നത്? ഇന്ത്യക്കാര് പഠിച്ചാ പോരെ ഹിന്ദി? നമ്മൾ കേരളത്തിലല്ലേ, നമ്മൾ എന്തിനാ ഹിന്ദി പഠിക്കുന്നത്? താൻ പി ടി എ പ്രസിഡന്റ് ആയിരിക്കുന്ന സ്കൂളിലെ ടീച്ചറല്ലേ, ഇത് പ്രതീക്ഷിച്ചാ മതി. എത്ര വാങ്ങിച്ചു? ഞാനൊന്നും വാങ്ങിച്ചില്ല. ഇത് അഞ്ചു പ്രാവശ്യം ടീച്ചർ സംസാരിച്ചോ, ഇരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അങ്ങ് സമ്പന്നന്മാർ മുതൽ ഇങ്ങ് മീൻ കച്ചവടക്കാരൻ വരെ ഹിന്ദി പഠിക്കേണ്ട അനിവാര്യതയാണ്. എടാ പി ടി എ പ്രസിഡന്റ്, വിശംബര എടാ ചത്തെ, എന്നെ മാത്രം നീ പഠിക്കാൻ വിളിച്ചില്ലല്ലേ. ഞാൻ അങ്ങോട്ട്.
എന്റെ അടുത്ത് കാണിച്ചത് ക്രൂരതായി പോയി. ഞാൻ ഒരു മീൻകാരൻ ആയതുകൊണ്ടാണ് എന്നെ ഹിന്ദി പഠിക്കാൻ വിളിക്കാത്തത്. ഇവരെ പോലെ തന്നെ ഇവരുടെ പിള്ളേർ പഠിക്കുമ്പോൾ എന്റെ പിള്ളേർ ഈ സ്കൂളിൽ പഠിക്കല്ലേ, എന്തുകൊണ്ട് എന്നെ ഹിന്ദി പഠിക്കാൻ വിളിച്ചില്ല? സത്താറ ഞാൻ ആള് വിട്ടായിരുന്നു. എന്തോ മീൻ വാങ്ങിക്കാൻ, മീൻ വാങ്ങിക്കാനല്ല, സത്താറിനെ അന്വേഷിച്ച് ആള് വിട്ടായിരുന്നു. പോരാത്തതിന് ഞാൻ സത്താറിനെ അന്വേഷിച്ച് സത്താറിന്റെ വീട്ടിൽ വന്ന് അപ്പൊ ഒരു കിളവ് ഇരുന്ന് ഗിറ്റാർ വായിക്കുന്നു. ഗിറ്റാർ വായിക്കുന്ന ആ കിളവോട് ഞാൻ ചോദിച്ച സത്താറ ഇവിടെ നിന്ന്. അപ്പൊ സത്താറ മീൻ പിടിക്കാൻ കടലിൽ പോയെന്ന് പറഞ്ഞു. കടൽ മൊത്തം നോക്കിയിട്ട് സത്താറില്ല. കടലിൽ നോക്കി എന്നെ കാണൂ. ആ പോന്ന് നോക്കി അവർ ആ തോട്ടിൽ നോക്കിയിരുന്ന ഞാൻ മീൻ ചൂണ്ടിട്ടോണ്ടിരിക്കുന്നു. എന്നെ കാണുന്നായിരുന്നു, ചൂണ്ടിടുകയായിരുന്നു. ഏതായാലും സത്താറിന് വന്നല്ലോ. അപ്പൊ ഹിന്ദി പഠിക്കേണ്ടത് അനിവാര്യമാണെന്ന് സത്താറിന് തോന്നിയല്ലോ. കൂടുതൽ മീൻ വാക്കിയത് ഹിന്ദിക്കാരല്ലേ, പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഹിന്ദി പഠിക്കണ്ടേ? അപ്പൊ ഇരുന്നാട്ടെ. ഈ പന്നപ്പെട്ട കളയുണ്ടോ ഇവിടെ? ഞാൻ പുതുക്കി തള്ള പൈസ അടിക്കുന്ന ഒരാഴ്ച മീമിച്ച പൈസ ഒന്നില്ല. ഇങ്ങോട്ട് മാറാ കടിയാ, ഇങ്ങോട്ട് മാറാ. ഹിന്ദി പഠിക്കാൻ വേണ്ടി വന്നത് അതിങ്ങനെ മോനം കെടുത്തരുത്. അതെ, നീ അമോണിയ ഇട്ട മീനല്ല എനിക്ക് തന്നു. ഒരു മണിയും വിറ്റ മീനല്ല, ഞാൻ സ്വന്തമായിട്ട് ഇട്ട മീനാ. സത്താറെ സത്താറെ, രണ്ട് രാഷ്ട്രീയക്കാരെ ഒതുക്കി പിടിച്ചിരുത്തി എന്റെ ഇരിക്കെ. നിങ്ങൾ എല്ലാം ഇരിക്കും പ്ലീസ്. അയ്യോ ഹിന്ദി ടീച്ചർ ഇവിടുത്തെ. ഈ മീൻകാരന്റെ ഹിന്ദി എന്തോ ടീച്ചറെ? മീൻകാരാ മീൻകാരൻ? മീൻകാരൻ എന്ന് പറഞ്ഞ എന്തോ ഹിന്ദി സത്താറ അവരോട് ചോദിക്കാം. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഹിന്ദി പഠിക്കാൻ വേണ്ടി ഞാൻ മുൻഷി ഏർപ്പാട് ചെയ്തു. അയ്യോ മുഷിയുടെ കേസാണെങ്കിൽ എന്നിട്ട് പറയട്ടെ, കിലോ 300 രൂപ ഞാൻ കൊണ്ട് വീട്ടിൽ തരൂലായിരുന്നാ. മുൻഷി അല്ല മുൻഷി. ഓ മറ്റേ ഗ്യാസാനില്ല, മറ്റേ മുൻഷി പേരുള്ള മുട്ടത്തിൽ അപ്പു പോയി അതല്ല ഹിന്ദി പഠിപ്പിക്കാനുള്ള മുൻഷി. ആ മുൻഷി ഒരുപാട് സംശയങ്ങൾ എനിക്ക് ചോദിക്കാറുണ്ട്. ഈ മത്തിക്ക് എന്തോ പറയും, ഹിന്ദിയിൽ എന്തോ പറയും? മത്തിക്ക് മത്തി തന്നെയാണ് ഹിന്ദിയിൽ ഒരു കാര്യം ചെയ്യും. മത്തിക്ക് മത്തി എന്ന് പറയാം. അതുപോലെ തന്നെ ഫ്രഷ് മത്തി ആണെങ്കിൽ മത്തിയിലൂടെ ഹേ ചേർത്തോ. എങ്ങനെ മത്തി ഹേ മത്തി ഹേ? ഫ്രഷ് മത്തി, ഫ്രഷ് മത്തി. ഒരാഴ്ച പഴക്കം ഉണ്ടെങ്കിൽ ഹോ ചേർത്ത. എങ്ങനെ ഹോ മത്തി? ഹോ മത്തി ഹോ. ഒരു മാസം പഴകിയതാണെങ്കിൽ ഹും ചേർക്കണം. മത്തി ഹും ചേർക്കണം. അപ്പൊ ഞാൻ മീ വിൽക്കുന്നവിടത്തൊക്കെ മത്തി ഹും പറഞ്ഞ് പറഞ്ഞ് മടുക്കുമല്ലോ. ചീഞ്ഞ മത്തി അടിക്കുന്നല്ലേ. ഇവിടെ വന്നിരി, ഇവിടെ വന്നിരി, ഇവിടെ അവിടെ അല്ലേ, ഇവിടെ ഇവിടെ. അപ്പൊ ഞാൻ മുൻഷി അദ്ദേഹത്തെ ഇങ്ങോട്ട് വിളിക്കാമല്ലോ. സാറേ കുളിച്ചിട്ടൊക്കെ പറഞ്ഞു. അവിടെ കാണുമ്പോൾ നീ ഇപ്പൊ പോട്ടെ 450 സമ്മതിച്ചു. അവിടെ ചെന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അത് കണക്കൊക്കെ പറയാവൂ. മുൻഷി മുൻഷി അതൊന്നും അവിടെ ചെന്ന് ഞാൻ പറഞ്ഞോളാം, ഞാൻ പറഞ്ഞോളാം. നീ സ്റ്റഡി ആയിട്ടൊക്കെ നിന്നാ മതി, മനസ്സിലായല്ലോ. ശരി ശരി. ഹലോ നമസ്കാർ ജി. ഇവിടെ ഇത് ഏതാ മൾട്ടി ലെവൽ മാർക്കറ്റിന്റെ മാനേജരാണ്. ഹിന്ദി മുൻഷി? ഹിന്ദിയിൽ ഭയങ്കര പ്രാവണ്യമാണ്. മേൻ ഹരിലാൽ പന്നാലാൽ. അത് നിങ്ങൾക്ക് പന്നാലാൽ. അപ്പൊ നമുക്ക് എല്ലാരും ഒന്ന് പരിചയപ്പെട്ടാലോ. എന്താ പേരെന്താണ്? എല്ലാരും പേര് പറയും. എന്റെ പേര് സഖാവ് പ്രഹസനൻ. ഓ സഖാവ് പ്രസനൻ. ഇവൻ വെറും പ്രസന്നനല്ല, അധിക പ്രസന്നൻ. നിങ്ങളുടെ പേര് പറയൂ. മീങ്കര സത്താർ. ഓ മീങ്കര സത്താർ. സത്താർ സത്താർ. നിങ്ങളുടെ പേര് പറയൂ. സുമേന്ദ്രൻ ഫ്രം ട്രിവാൻഡ്രം. സുമേന്ദ്രൻ ഫ്രം ട്രിവാൻഡ്രം. സുമേന്ദ്രൻ ഫ്രം ട്രിവാൻഡ്രം. സുമേന്ദ്രൻ ഫ്രം ട്രിവാൻഡ്രം. സുമേന്ദ്രൻ ട്രിവാൻഡ്രം. ഹലോ, അമ്മ വീട്ടിൽ ബാബു ഒന്ന് വിളിക്കും, അത് വിളിച്ചാ മതി. ബാ കഴിഞ്ഞിട്ടുള്ള ബൂ. ബാബു ബാബു കൊല്ലായി കൊല്ല. നല്ല പേര് നല്ല പേര്. നിങ്ങളുടെ പേരെന്താണ്? കവിത. കരുത കരുത അല്ല കവിത. കവിത കവിത കവിത. നല്ല പേര്. ഹിന്ദി ടീച്ചറാണ് ഇവിടുത്തെ. ഹിന്ദി ടീച്ചറാണോ? ആ ഹിന്ദി ടീച്ചർ. നല്ല കാര്യം നല്ല കാര്യം നല്ല കാര്യം. ഹിന്ദി എന്താന്ന് വെച്ചാ കേട്ട് പഠിക്കും. ഞാൻ ഹിന്ദി പഠിപ്പിച്ചു തരാം കേട്ടോ. നിങ്ങളുടെ പേരെന്താണ്? ഭാനുമതി അമ്മ. ഭാനു മതി. ഭാനു മതി. അത് മതി. അത് മതി. അപ്പൊ എല്ലാരും പരിപ്പെട്ട സ്ഥിതിക്ക് നമുക്ക് ഹിന്ദി പഠിക്കാം. ഓക്കെ,
ഹിന്ദി എന്ന് പറയുന്നത് ഏക് തോരൻ ഭാഷാ ഹേ, തോരൻ വെച്ച് കഴിക്കാൻ പറ്റണ ഭാഷയുടെ ഹിന്ദി അതാണ് പറയുന്നത്. അയ്യോ അതല്ല, ഹിന്ദി തോരൻ ഭാഷ. തോരൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തോരനൊക്കെ തൂക്കി തൂക്കി ഇടത്തില്ല, ഹിന്ദി അക്ഷരങ്ങൾ അങ്ങനെ തോരണം പോലെ തൂക്കി. ഹിന്ദി ബഹുത് ഗ്രാമർ ഹേ, ഹിന്ദി ബഹുത് ഗ്രാമർ ഹേ. അങ്ങനെ സ്വയം പുകഴ്ത്തത് വേണ്ട, നമ്മള് മലയാളിയും ഗ്രാമർ ഒക്കെ തന്നെയാണ്. ഗ്രാമർ അല്ല, ഗ്രാമർ അല്ല, ഗ്രാമർ ഗ്രാമർ ഗ്രാമർ. ഗ്രാമത്തിൽ കിടക്കണേയുള്ളൂ, വികാസനവും ഇല്ല. നമ്മുടെ പാർട്ടി ഭരിക്കണം, നമ്മുടെ കേരളത്തിൽ നോക്കും, ഗ്രാമങ്ങളെല്ലാം പട്ടണങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയല്ലേ. അതാണ്, അത് കറക്റ്റ് ആണ്. ഇനി ഇവിടെ കേരളത്തിൽ പൂട്ടാൻ ആ നിയമസഭ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം പൂട്ടി. ഹലോ ഹലോ, ഇത് രാഷ്ട്രീയം കത്തി കേരള, ഹിന്ദി പഠിക്കാൻ വന്ന ക്ലാസ്സാണ്. ആ പറ, ശരി, അപ്പൊ നമുക്കിന്ന് എഴുതി പഠിക്കാം. കലം കലം കൊണ്ടുവന്നിട്ടുണ്ടോ? കലം കൊണ്ടുവരാൻ ഞാൻ കഞ്ഞിയും കറിയും വെക്കാൻ വേണ്ടി വന്നതല്ല. അയ്യോ അതല്ല, ഇത് എന്ത് സേച്ചി ഇത്? കലം എന്ന് പറഞ്ഞാൽ പേന, പേന. നമ്മൾ എഴുതി പഠിക്കണം, എഴുതി. അപ്പൊ കറിച്ചട്ടിക്ക് മനസ്സിലാ പറയാ. എന്താ ചേട്ടാ, പഠിക്കാൻ വന്നില്ലേ? അപ്പൊ നമുക്ക് കുടുംബത്തെ കുറിച്ച് പഠിക്കാം. കുടുംബത്തെ കുറിച്ച് ഒരു സംശയം ചോദിച്ചോട്ടെ? ഞാൻ, നമ്മളിപ്പോ കുടുംബത്തിൽ നിന്നാണല്ലോ വരുന്നത്. അവിടുത്തെ അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി, ഭാര്യ, അവരെയൊക്കെ ഹിന്ദിയിൽ എന്താ പറയണെന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. പിതാശ്രീ, മാതാശ്രീ, ഭായ്, ബഹൻ ഓർ പത്നി. മാഷേ, ഈ കുഞ്ഞമ്മര മാപ്പിളക്ക് ഹിന്ദി എന്തെന്ന് പറയും? എന്താ കുഞ്ഞമ്മര മാപ്പിള? കുഞ്ഞമ്മ, കുഞ്ഞമ്മ, അമ്മയുടെ അനിയത്തി കുഞ്ഞമ്മ. ചോട്ടാ മാതാ കി പതി, ചോട്ടാ മാതാ കി പതി, ചോട്ടാ മാതാ കി പതി. ഞാൻ ഈ മീം ഡൽഹിയിലോ ഹൈദരാബാദിലോ കയറ്റി അയക്കുമല്ലോ, അപ്പൊ ഹിന്ദിക്കാരന്മാരാ, അവിടുത്തോട് ഹിന്ദി തെറി പറയും. അപ്പൊ എനിക്ക് തിരിച്ചങ്ങോട്ട് പറഞ്ഞു ചോട്ടാ മതി പതിക്കേന്ന് പറയാനായിട്ട് ചോദിച്ചത്. എനിക്ക് ഒരു സംശയം, സാമ്രാജ്യത്വം തുലയട്ടേ എന്ന് ഹിന്ദിയിൽ എങ്ങനെ പറയും? ഓ, അതൊക്കെ നിസ്സാരല്ലേ. സാമ്രാജ്യത്വം തൊലേക്കരോ, സാമ്രാജ്യത്വം തൊലേക്കരോ. അതിനൊക്കെ അങ്ങോട്ട് ചോദിക്കണം, ഇങ്ങോട്ട് ചോദിച്ചാ പോലെ. സാമ്രാജ്യത്വം തൊലീക്കറിയാ, തൊലീക്കരിയല്ല, തൊലേക്കരോ. അയ്യോ അങ്ങനെയല്ല, സാമ്രാജ്യ നാശ് ഹോനേതു. വായടച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് മാത്രമേ ഉള്ളോ സംശയം? അമ്മച്ചി, നിങ്ങൾക്കൊന്നും ചോദിക്കാനില്ലേ? അല്ല, എന്റെ മോനെ, എന്റെ മോൻ കല്യാണം കഴിച്ചോണ്ട് വന്നൊരു ഹിന്ദിക്കാരിയാ. അവളും ഞാനും തമ്മിൽ എന്നും വഴക്കാ. എന്തൊരു തെറിയാന്നറിയാ പെണ്ണെന്നെ വിളിക്കുന്നത്? ഹിന്ദിയിലോ? അമ്മയെ ഹിന്ദി അറിയാത്ത അമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായി തെറിയാന്ന്? അവളെ മുഖഭാവം കണ്ട എനിക്കറിയില്ല അവളെ തെറി വിളിക്കുകയാണെന്നുള്ളത്. ഇപ്പൊ വിഷയം എന്താ? പക്ഷെ തലേന്ന് എത്ര തെറി വിളിച്ചാലും പിറ്റേന്ന് രാവിലെ ഞാൻ ഉറക്കളിക്കുമ്പോ തട്ടി വിളിച്ചിട്ട് എന്നെ വിളിക്ക, എന്നോട് പറയുന്നതാ, കുത്തേക്ക മീന ചായ പിയോ എന്ന് പറയും സ്നേഹത്തോടെ. എനിക്ക് അതിന്റെ അർത്ഥം ഒന്നും ഒന്ന് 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 പറഞ്ഞു. കുത്തേക്ക മീന ചായ പിയോ, കുത്തേക്ക മീന ചായ പിയോ. അതെന്നാ പറയില്ല സേട്ടാ? അല്ല, അത് എനിക്ക് അതൊന്നും പറഞ്ഞോളൂ. എന്റെ ജീവി പറഞ്ഞു കഴിഞ്ഞാലും മതി. അതെ, അതൊക്കെ പട്ടിയുടെ മോലെ ചായ കുടിച്ചോന്ന്. പട്ടിയുടെ മോലെ അഴുക്ക പട്ടി എന്നാണ് മരുമോള് വിളിച്ചത്. നിന്റെ തലയിൽ ഇടുത്തി വീണി മൂതേവി. അത് ഞാൻ ചെയ്തു തലേ. മരുമോള് പറയാൻ വേണ്ടിയുള്ള ഹിന്ദി എന്താന്ന് പറഞ്ഞാൽ അതെന്ത് പറയും? നിന്റെ തലയിൽ ഇടുത്തി വീടോടി മൂതേവി. അരേ മൂതേവി, അരേ മൂതേവി, അരേ മൂതേവി. തുമാരേ ഫിർമേ, തുമാരേ ഫിർമേ, ഫിർമേ ബിജ്ലി ജായേഗാ, ബിജ്ലി ജായേഗാ. ഈ മൂതേവി നിന്റെ തല ഇടുത്തി വീഴും. തുമാരേ ഫിർമേ, ബിജ്ലി ജായേഗാ, തുമാരേ ഫിർമേ, ബിജ്ലി ജായേഗാ, തുമാരേ ഫിർമേ, ബിജ്ലി ജായേഗാ, തുമാരേ ഫിർമേ, ബിജ്ലി ജായേഗാ. എടാ 400 രൂപയുടെ കേസ് കേട്ട ഇങ്ങോട്ട് പോ. ഫിർമേ ബിജ്ലി ജായേഗാ, ജായേഗാ, ജായേഗാ. മീനിന്റെ ഹിന്ദി വാക്ക് മീൻ, മീനാണോ? മച്ചലി, മച്ചലിയാ. അയ്യോ, മച്ചലി അല്ല സേട്ടാ, മച്ചലി, മച്ചലി. അപ്പൊ ദത്തോലിക്ക ചോട്ടാ, ചോട്ടാ മച്ചലി. അപ്പൊ മാനത്ത് കണ്ണിക്ക് എന്ത് പറയും? മാനത്ത് കണ്ണിയോ? ആകാശ് ദേ കോ മച്ചലി. മാഷാ പന്നലാലെ, എനിക്കൊന്ന് കൂട്ടാൻ പഠിപ്പിച്ചോ, കണക്ക് എനിക്ക് തിരക്കിറക്കി തെറ്റും. ഓ, കൂട്ടാൻ പഠിപ്പിക്കാനാണോ? സിമ്പിൾ അല്ലേ. നമ്മൾ ഒരു ചട്ടി സിമന്റ് എടുക്കണം, 4 ചട്ടി മണൽ എടുക്കണം, എല്ലാം കൊണ്ട് ഒരുമിച്ച് കൂട്ടിയിട്ട് നമ്മൾ ഇങ്ങനെ വലിയ അമ്മാട്ടി എടുത്ത് ഇങ്ങനെ കൊറി, ഇങ്ങനെ കൊറി, ഇങ്ങനെ കൊറി, സാന്തിങ്ങനെ കൊഴച്ചെടുക്കണം. മീൻ കൂട്ടാനുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ മീൻ വിൽക്കുന്ന ആളല്ലേ, നിങ്ങൾ കൂട്ടണ്ടല്ലോ. വാങ്ങുന്നവർ മീൻ കൂട്ടിയാൽ പോരെ. അതല്ല, ഈ മീൻ വാങ്ങുന്നവർക്ക് കാശൊക്കെ കൂട്ടി കൂട്ടി പറയണില്ല ആ കാര്യം. ആ അതാണോ? അത് ഞാൻ എഴുതി പഠിപ്പിച്ച് തരട്ടെ, എഴുതി പഠിപ്പിച്ച. സർദാർജി ഇങ്ങ ബാര്, സർദാർജി അല്ല സത്താർജി. ആ സത്താർജി പറയു, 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 പറയു. ഞാൻ പറയുന്നത് ഇവിടെ എഴുതണം, ഹിന്ദിയിൽ എഴുതണം.
ഹിന്ദിയായി ഹിന്ദി ആയില്ലല്ലോ ഹിന്ദി ആർപ്പ ഹിന്ദി ആയില്ലേ കഷം അയ്യോ കഷമല്ല തേരി കസം കുഞ്ഞുമല്ല കഷം ഹലോ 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 ഹിന്ദി പഠിപ്പിക്കുന്നിടത്ത് മലയാളം ഇത് ആരാ എഴുതിയിട്ടേ നമ്മള് ഹിന്ദി ക്ലാസ് ആവുമ്പോഴേ അതെ ഹിന്ദി ശരിയല്ലേ ഇന്ത്യയെ പ്രസിഡന്റ് മാറിക്കാണ് ഇനി ഇവിടെ ഒരു നായിട്ട് വള്ളി ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഇളയ മോളെ പേരായി കിങ്ങിണി ഹിന്ദി കറക്റ്റ് അങ്ങോട്ട് ഹിന്ദി കറക്റ്റ് എഴുതാൻ എന്താ പാട് സത്യം പറയാല്ലേ ആ കായില് വള്ളി ഇട്ടത് ബാക്കി വേറെ ചില്ലിട്ടിരുന്നെങ്കിൽ പൊളിഞ്ഞേരുന്നു കംപ്ലീറ്റ് ഇങ്ങനെയല്ല സേട്ടാ ഇങ്ങനെയല്ല ഇങ്ങനെയല്ല ഞാൻ എഴുതാം ഇത് വിറ്റിട്ട് നമുക്ക് പതിനാലാല് മാഷ ആയി തരും വായിക്കോ ഹിന്ദി ഇത് തമിഴല്ലേ എന്റെ പൊന്ന് സേട്ടാ ഇതാണ് ഹിന്ദി ഇതാണോ ഹിന്ദി ഇതാണ് ഹിന്ദി ഇത് ബുദ്ധിമുട്ടാവൂല്ലോ പഠിക്കാം അപ്പൊ നമുക്കിനെ ഗ്രാമർ പഠിച്ചാലോ ഗ്രാമർ ഗ്രാമർ പഠിക്കാം മേം കർത്താവായിട്ടിരിക്കുമ്പോ തൂ മാറായിട്ട് വരും ഞാൻ യൂദാസ് ആയിട്ട് വരാം അയ്യോ അതല്ല അതല്ല നമ്മൾ മേം കർത്താവായിരിക്കുമ്പോ തൂ ക്രിയ ശുക്രിയ ശുക്രിയ നയ്യക്കൂക്രിയ ഹിന്ദി ക്ലാസ് ചെയ്യാത്ത എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ ഒരുവിധ മനസ്സിലായോ തോന്നുന്നു സാർ അത്യാവശ്യത്തിന് മനസ്സിലായി പി ടി എ പ്രസിഡന്റ് പിള്ളേർ അച്ഛനായിരിക്കും നിങ്ങൾ അഴുക്ക പരിപാടി അഴുക്ക പരിപാടിയാണ് നിങ്ങൾ അഴുക്ക പരിപാടി രാവിലെ വന്നിട്ട് ഇവിടെ സ്കൂള് എല്ലായിടം ഒന്ന് പരിസരമൊക്കെ വൃത്തിയാക്കണം ഒരു ജോലിക്കാരനെ വേണമെന്ന് പറഞ്ഞു ഞാൻ ഒരു ബംഗാളി ഇങ്ങോട്ട് പറഞ്ഞു വിട്ട് 11 മണിയാകുമ്പോ അവനെ തിരിച്ചു വിടാന്ന് പറഞ്ഞു അവ അവിടെ എത്തിയിട്ടില്ല അണ്ണാ എനിക്ക് എന്റെ ബംഗാളിയെ തിരിച്ചു വേണം തമാശ എന്ത് കഷ്ടമെന്ന് പറ നീ എന്തിനാണ് ഈ കോട്ടിനകത്ത് അറിയിക്കുന്നത് അല്ല ഈ സേറ്റം സേട്ട് ആരെങ്കിലും പറഞ്ഞാൽ സേട്ട് കളിക്കാൻ പോണം സേട്ട് കളിക്കായി നിങ്ങൾ അഴുക്ക പരിപാടിയാണ് കാണിക്കുന്നത് ഇറടാ ഉരടാ ഉരുട്ട് മര്യാദക്കെന്നോട് പണിക്കുവാ ബംഗാളിയായിരുന്നാ ഇതാണോ പന്നലാണ് പറഞ്ഞ് കൊണ്ടുവന്നത് അല്ല ഈ ഹിന്ദി അറിയാവുന്ന ഒരാള് എന്ന നിലയ്ക്ക് ആരുമേ ഈ കോലത്തിൽ വന്നിരുന്നെങ്കിൽ നമ്മള് സാറാണ് അംഗീകരിക്കുന്നത് സാർ ഇങ്ങോട്ട് വന്നില്ല ഉപദ്രവിക്കരുത് ഹിന്ദി പഠിപ്പിക്കാൻ വന്ന ഹിന്ദി ഭാഷയാണ് സമൂഹത്ത് ഇത്രയും നിലയും വിലയുള്ള നമ്മളെ പറ്റിക്കാനാണോ ഇവരെ വിളിച്ചോണ്ടോ ഇവിടെ നിങ്ങൾക്ക് ഹിന്ദി പഠിക്കേണ്ട ആവശ്യകത ഉണ്ടായതുകൊണ്ട് ഞാൻ നമ്മുടെ ഫണ്ടിൽ നിന്ന് ഒരു 10,000 രൂപ എടുത്ത് ഒരു ഹിന്ദി അധ്യാപകനെ കൊണ്ടുവന്ന് 5,000 രൂപ എത്ര 2,000 സത്യം 400 രൂപ കൊടുക്കാന്ന് പറഞ്ഞു അല്ല നിനക്കുള്ള പണിയാ വെച്ചിട്ടുണ്ട് ഞാൻ ഭരണകക്ഷിയുടെ വക്താവാണെങ്കിൽ ഇവരുള്ള പണിയാ കൊടുത്തിരിക്കും എന്റെ പൊന്നേട്ടാ നിങ്ങൾ ഇവിടെ കിടന്നുകൊണ്ട് ഈ ബേളം വെച്ചോണ്ടിരിക്കല്ലേ ഒന്നായി കേരളത്തിൽ മുഴുവൻ പണിയാണ് ഒരു ബംഗാളി പോലും കിട്ടായില്ല വാ പെട്ടെന്ന് ഐ പറഞ്ഞത് ശരിയാ സേട്ടാ നമുക്കിവിടെ കേരളത്തിൽ ഇപ്പൊ നിറച്ച് പണിയല്ലേ നിങ്ങൾ മലയാളികൾ നമ്മളെ കൊണ്ട് പാലം പണിയിക്കുന്നു അത് പൊളിക്കുന്നു വീണ്ടും പണിയിക്കുന്നു അതുപോലെ നമ്മളെ കൊണ്ട് ഫ്ളാറ്റ് കെട്ടിക്കുന്നു പൊളിക്കുന്നു വീണ്ടും കെട്ടിക്കുന്നു ഞാനൊരു കാര്യം ചോദിച്ചട്ടെ ശരിക്കും നിങ്ങൾ മലയാളികൾ പാഗലാത്മിയാണോ ഭ്രാന്താണോ മിക്സ് മോജോ എന്ന ഈ പ്രോഗ്രാം ഞങ്ങൾ 10-20 വർഷങ്ങൾക്ക് മുന്നേ ചെയ്തിരുന്ന ഒരു കലാരൂപമുണ്ട് മിമിസ് ഗാനമേള ശബ്ദം ഞങ്ങളുടെ കണ്ടനാളങ്ങൾ ഉപയോഗിച്ച് ചെയ്തിരുന്ന ഒരു കലയാണ് അത് ഞങ്ങൾ റീക്രിയേറ്റ് ചെയ്ത് വീണ്ടും ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിലേക്ക് എത്തിക്കാനുള്ളൊരു ശ്രമം കൂടിയാണ് ഞങ്ങളിതിന് ഒപ്പം ചെയ്യുന്നത് എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയുണ്ടാവും കാലം ചെറുതാകിയേ പെണ്ണെ കാലം പിടിച്ചു നടക്കണ പ്രായത്തിൽ ആരും ചതിച്ചതടി ഒന്നും ചെരുവും മറവറ്റി പോകുമ്പോ ഞാനും കൂടെ ഇല്ലേ പെണ്ണെ കുന്നു മറഞ്ഞു നീ പോകുമ്പോഴെന്തിനാ കണ്ണു നിറയുന്നേ
ആലങ്ങാട്ടങ്ങാടി കാള കളിക്കുമ്പം കാലം ചെറുതാടിയേ പെണ്ണെ, കാലം പിടിച്ചു നടക്കുന്ന പ്രായത്തിൽ ആരും ചതിച്ചതടി, കാലം പിടിച്ചു നടക്കുന്ന പ്രായത്തിൽ ആരും ചതിച്ചതടി, ആരും ചതിച്ചതടി, ആരും ചതിച്ചതടി. മലയാള സിനിമാ വേദിയിലെ ചില താരങ്ങളുടെ ശബ്ദം അനുകരിക്കാൻ ശ്രമിക്കുകയാണ് ഞങ്ങൾ. ആദ്യമായി കൊച്ചു പ്രേമൻ. മച്ചമ്പി, ഒരുപാട് നേരമായി അയാളിനെ തന്നെ നോക്കുന്നു കേട്ടോ. എടുതാനെന്തടോ കരുതിയത്, മുഖചക്രത്തിന്റെ കള്ളും രണ്ട് കോഴികളും വാങ്ങിച്ചു തന്ന് ഡെപ്യൂട്ടി കളക്ടറായ ദിവാകര കൈമള്ളിനെ ചുരുട്ടി മടക്കി കുപ്പിയിലാക്കാമെന്നോ. കൊണ്ടുപോയി മീനാക്ഷി. മീനാക്ഷി വന്നോ? തൊട്ടോ? തൊട്ടില്ല. തൊട്ടോ? തൊട്ടില്ല. അടുത്തതായി വരുന്നു ശ്രീ ജാഫർ ഇടുക്കി. പറവാടാണ് കുഞ്ഞെ കൊച്ചു എന്നെ ഓരോരുത്തർ ചവിട്ടിക്കൊക്കെ. എന്നെ ഇടത്തോത്തിരിക്കുന്നതാണോ സിന്ധു, ഇനി വലത്തോത്തിരിക്കുന്നതാണോ സിന്ധു? ഇടത്തോത്തിരിക്കുന്ന ഞാൻ സിന്ധു. ഇനിയിപ്പോ വലത്തോത്തിരിക്കുന്നതാണോ സിന്ധു? ഞാൻ എന്നാ ചുമ്മാ വേണ്ടാതെ കണ്ട് കളിക്കുന്ന എന്നെ ഓരോരുത്തർ അടി പൊക്കോടോട് എന്നെ പാടത്തോനെ വിട്ടുപോകുക. ശ്രീമാൻ പ്രേം കുമാർ. ദോഷക്കാരിപ്പിണിന് കിട്ടാൻ ഒരുത്തനും വരില്ല എന്ന് കരുതി അമ്മ ഭയപ്പെടുന്നത്. അമ്മുവിനെ കെട്ടാനുള്ള ചെങ്കുത്തം ഈ ചുവന്ന ഷർട്ടിനകത്തുണ്ട്. നിനക്കൊക്കെ ഞാൻ വച്ചിട്ടുണ്ടടാ. എന്താണെന്നല്ലേ ഒതളങ്ങ് അമ്മു.